കൊണ്ടാഴി പാറമേൽപ്പടി പാറക്കടവ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി നടപ്പാക്കണമെന്ന് കർഷക കൂട്ടായ്മ ആവശ്യപ്പെട്ടു. വർഷങ്ങൾക്ക് മുൻപ് ഉപേക്ഷിക്കപ്പെട്ട കേരള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയെ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയാക്കി മാറ്റണമെന്നാണ് കർഷകരുടെ ആവശ്യം. പഴയ പദ്ധതിയുടെ ഭാഗമായി ഗായത്രിപ്പുഴയിൽ കുടിവെള്ള വിതരണത്തിനായി രണ്ട് കിണറുകളും നിർമ്മിച്ചിട്ടുണ്ട്. തകർന്ന പമ്പ് ഹൗസും ഇവിടെ തന്നെയുണ്ട്. ഇവയെല്ലാം നവീകരിച്ചെടുക്കുകയാണെങ്കിൽ സമീപത്തെ പാടശേഖരങ്ങളിലെ കൃഷി ആവശ്യത്തിനുള്ള വെള്ളം സുലഭമായി ലഭിക്കുമെന്നാണ് കർഷകർ അവകാശപ്പെടുന്നത്. ചീരക്കുഴി കനാൽ സമീപത്ത് തന്നെ ആയതിനാൽ പൈപ്പ് ലൈൻ വഴി ബന്ധിപ്പിച്ച് കൂടുതൽ പണച്ചിലവില്ലാതെ തന്നെ കർഷകരുടെ ആവശ്യം നടപ്പിലാക്കുവാനും സാധിക്കും. ചീരക്കുഴി കനാൽ വെള്ളത്തെ ആശ്രയിച്ചു കൊണ്ടാണ് കൊണ്ടാഴിയിലെയും മായന്നൂരിലെയും കർഷകർ കൃഷി ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ കനാലിലൂടെ വെള്ളം പ്രതീക്ഷിച്ച സമയത്ത് ലഭ്യമാകാത്തതിനെ തുടർന്ന് കർഷകർ ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരമെന്ന നിലയ്ക്കാണ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി വേണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നത്. കെട്ടിലപ്പാടം പാടശേഖരത്തിലെ മുഴുവൻ കൃഷിക്കും പര്യാപ്തമായ ജലം ഈ പദ്ധതിയിലൂടെ ലഭ്യമാകും. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവിടങ്ങളിലെല്ലാം കർഷകരുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച് നിവേദനവും നൽകിയിട്ടുണ്ട്. ഇത് പഴയ കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു പമ്പ് ഷെഡാണിത്. ഷെഡും അതിന്റെ കിണറുകളാണിത്. ഇന്നിപ്പോ അത് ഉപയോഗപ്പെടുന്നില്ല. പണ്ട് നമുക്ക് പൈപ്പ് ലൈനൊക്കെ ഉള്ള സമയത്ത് ഇതിന്റെ ഉപയോഗം ഉണ്ടായിരുന്നു, പൈപ്പ് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട്. ഇന്നത് ഉപയോഗമില്ലാണ്ട് കിടക്കുകയാണ്. അപ്പൊ ഈ ഒരു ഈ പമ്പ് സെറ്റ് ഈ ഏരിയനെ നമുക്ക് ലിഫ്റ്റ് ഇറിഗേഷന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ കർഷകർക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. കാരണം ഇപ്പൊ ഇതിൽ നമുക്ക് വേറെ ചെയ്യില്ല, രണ്ട് കിണർ ആൾറെഡി ഉണ്ട്. ഇതിൽ മോട്ടോർ ഷെഡിൻ്റെ ആ പൊളിഞ്ഞ ഭാഗത്ത് ഒരു മോട്ടോർ ഷെഡ് ഉണ്ടാക്കിയിട്ട് അതിൽ ഒന്നോ രണ്ടോ പമ്പ് സെറ്റ് ഒരു 30-40 HP അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നേരെ കനാലിലേക്ക് നമുക്ക് ഈ കിണറിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള ആ പാടശേഖരങ്ങൾ, കെട്ടിലപ്പാടം പാടശേഖര, ഈ പറഞ്ഞ ഈ പാറക്കടവ് മുതൽ അപ്പത്തപ്പടി, കെട്ടിലപ്പാടം, പള്ളിമുക്ക് വരയ്ക്കുള്ള പാടശേഖരങ്ങൾക്ക് ഈ ലിഫ്റ്റ് ഇറിഗേഷൻ വഴി നമുക്ക് സാധ്യമാക്കാൻ പറ്റും. പക്ഷേ ഈ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ചെയ്തു തരണം. കാരണം മഴ പുറകോട്ട് പോകുന്നതുകൊണ്ടും ചിലപ്പോൾ കനാലിൽ വെള്ളം വരാൻ വൈകുന്നതുകൊണ്ടും അല്ലെങ്കിൽ കിണലിൽ വെള്ളം വരാൻ പറ്റാത്തൊരവസ്ഥയുള്ളത് ഉള്ള സമയങ്ങളിൽ നമുക്ക് കൃഷികൾ ഉണങ്ങുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അന്ന് നമ്മൾ ഇൻഡിവിജ്വലി ഓരോരുത്തരും ഓരോ മോട്ടർ പുഴയെന്ന് വെച്ചിട്ട് അടിക്കേണ്ട ഒരവസ്ഥയാണ്. അതിനുവേണ്ടി പൈപ്പുകളും പമ്പുകളും മേടിക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ഇതൊരു ചുരുങ്ങിയൊരു ചിലവിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അധികം ചിലവ് വരുന്നില്ല. ഒരു മോട്ടറിൻ്റെയും ഏകദേശം കനാലിലേക്ക് എത്തുന്ന ഒരു പൈപ്പുകളുടെയും മാത്രം ചിലവുകളെ വരുന്നുള്ളൂ. ഇത് വേണ്ടപ്പെട്ട അധികാരികൾ കേരള വാട്ടർ അതോറിറ്റിയും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കൃഷിഭവനും കൂടി ചേർന്ന് ഒരു ഡിസിഷനിൽ വന്നു കഴിഞ്ഞാൽ ഈ പദ്ധതി നമുക്ക് സക്സസ്സായി എടുക്കാൻ സാധിക്കും. കർഷകർക്ക് വലിയ ഒരു ഗുണമുള്ള കാര്യമായിരിക്കും. ഇത് എത്രയും പെട്ടെന്ന് ചെയ്തു തരണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. റൈറ്റ് ന്യൂസ്, കൊണ്ടാഴി.